Hi friends, ellavarkkum Malayalam shares YouTube channel like swagatham. Good evening. Ee video le market engane samabichu major aayittu focus cheyana stock le edakkeyana indha quarterly result announce cheya stock le performance nokkam appo video le kidakkam appo market engane close aayi nu vachal power sector nallona perform cheedittunde korchu lower side aanu Nifty remained volatile and bearish tone on the consolidation continue out short term as well as long term 17,400 and 17,800 range range expectation lower right market close either flat opening in a mixed light of global cues, Nifty 17,516 level settle 0.25% sector indices okay, PSU bank reality media top losers I broader indices loss global market especially US market nalla extremely volatile aanu paraya. Major gainers are stock le dekhe no kam census 143 points koranje 58,644 close aayi Nifty 43 points koranje 17,516 points aana and 1,554 shares advanced aayi adhile 1,700 shares declined aayi 87 shares unchanged aayi major losers aayidhu Nifty le Hero Motocorp adhu bole SBI, NTPC, HDFC Life, M&M thodangiya stock laana major losers aayidu. Major gainers aayidu Hindalco Industries, ONGC, Sun Pharma, Asian Paints, Divi's Lab. Small cap 0.45%, mid cap 0.68% koranjittundu. Biggest gainer Hindalco, biggest loser Hero Motocorp, nalla sector ennu parayna metal sector aanu, worst sector BSU bank. Appo baaki news like kadakkam Sharda Crop Chem 100% aanu kaanichirikkunnathu 116% uyarnirikkunnu last 9 days section il 668 aanu BSE il trade cheyidikkunnathu last close il ninnum 8% increase aayi. BSE banking sector 0.7% koranju. Bank of Baroda, AU Small Finance Bank, Federal Bank okke koranjirikkayanu. HDFC Bank mathram gain cheedirikkunnathu. Then Oberoi Realty 1.20% koranju. 0.13% koranjirikkayanu. Power sector la major aayittu Torrent Power nalla increase aayi. Adani Power, Jindal Steel, National Aluminium, Vedanta okke first 153 undayirunnu thodakkathil market le pinne 157 sudden increase volume aayittulla stock laana pinne Bank of India 57 to 60 aa oru range le NMDC veendum positive mode il thanne povaana iniyum positive aala chances undu short term illa aalkaru 10% profit eeyittu kittikkanam ningal exit avana time aayirikkana long term karku iniyum focus cheya pinne Reddington nalla 2.8% kerriyirikkunna stock aanu nu Tata Power 3.85% gori FSL 2.41% gori irikkunu India Cement nalla down aaya stock aanu 7% loss aayi poi pinne indha quarterly result announce cheytha stock illu Alkem Laboratories 14.9% net profit last year nakatti revenue 13% varunnittunde Infibeam Avenue ee oru stock 43 adhu 0.47% increase aayi Root Mobile MR Messaging FZC acquire cheyidirikkayana adonda Root Mobile 9.25% koranju other stock market news quarterly result ennokkeyanu nokkam BSE mid cap index 0.5% koranju Godrej Properties Mahindra Mahindra Z Entertainment major aayittu koranjirikkunnu Torrent Power Chola Finance Jindal Steel
യെസ് ബാങ്ക്, അപ്പോളോ ഹോസ്പിറ്റൽ, മൈൻഡ് ട്രീ, ദെൻ സെയിൽ, വോൾട്ട, സൊബ്രോ റിയാലിറ്റി, എ ബി ബി, ക്രോംപ്ടൺ, ടാറ്റാ പവർ തുടങ്ങിയ സ്റ്റോക്കിലാണ് ഗ്രീനിൽ ട്രേഡ് ചെയ്തത്. ദെൻ ദേവയാനി ഇന്റർനാഷണൽ ക്വാർട്ടർലി റിസൾട്ട് അനൗൺസ് ചെയ്തു. ലാസ്റ്റ് ഇയറിനെ കാട്ടി പ്രോഫിറ്റ് 44% വരുന്നിരിക്കുകയാണ്. റവന്യൂ 64% ഇൻക്രീസ് ആയി. സ്റ്റോക്ക് 4% ഡൗൺ ആയിരിക്കുന്നു. ബ്രെൻഡ് ക്രൂഡ് ഓയിൽ എബോ 91 ബാരൽ പോയിരിക്കുകയാണ് ഫ്രൈഡേ കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക്. സോറി, ഫ്രൈഡേ പ്രീവിയസ് ഡേ കമ്പയർ ചെയ്യുമ്പോൾ അപ്പം നിങ്ങൾ മണി കൺട്രോളിൽ ആൽഫ സ്റ്റോക്സിൽ ചെക്ക് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് ഏതൊക്കെ സ്റ്റോക്കിലാണ് ലിസ്റ്റ് ചെയ്തത് ആ സ്റ്റോക്ക് അതിൽ ലിസ്റ്റ് നോക്കുമ്പോഴത്തേക്ക് സ്റ്റോക്ക് സെലക്ട് ചെയ്യാൻ കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. ആൽഫ സ്റ്റോക്സ് ചെക്ക് ചെയ്യുക മണി കൺട്രോളിൽ. ദെൻ മോണ്ടി കാർലോ Q3 റിസൾട്ട് അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. 2.4% ആണ്. ലാസ്റ്റ് ഇയർ കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് പ്രോഫിറ്റ് കുറഞ്ഞിരിക്കുകയാണ്. റവന്യൂ 14% വരുന്നിട്ടുണ്ട്. സെൻസസിലെ 50 ഗെയിനേഴ്സ് ആൻഡ് ലോസേഴ്സ് നോക്കാം. ഹിൻഡാൽകോ, ദിവീസ് ലാബ്, ഡാബർ, പിന്നെ ONGC, ടാറ്റാ സ്റ്റീൽ, അൾട്രാടെക് സിമെന്റ്, HDFC ബാങ്ക്, GSW സ്റ്റീൽ, ഏഷ്യൻ പെയിന്റ്, ഹിന്ദുസ്ഥാൻ യൂണിലിവർ, L&T, നെസ്ലെ ഇന്ത്യ, ഭാരതി എയർടെൽ ഇൻക്രീസ് ആയി. നല്ല ലോസായത് ഏക്കർ മോട്ടോഴ്സ്, NTPC മേജറായിട്ട്, HDFC, M&M, ഹീറോ മോട്ടോ കോർപ്പ്, ദെൻ ഗോദ്രേജ്, SBIN, M&M തുടങ്ങിയ സ്റ്റോക്കിലാണ്. ആദിത്യ ബിർള ഫാഷൻ ടു ഫെറേ ഇൻ ടു D2C ബിസിനസ് സ്പേസ്, D2C പോർട്ട്ഫോളിയോയിലേക്ക് കിടക്കുകയാണ്. ദെൻ വേദാന്ത ഫാഷൻസ് IPO അപ്ഡേറ്റ് നോക്കാം. 25.83 lakh ആണ്. IPO സൈസ് 2.54. ഫസ്റ്റ് ഡേ ഓഫ് ബിഡിങ് തന്നെ 10% സബ്സ്ക്രൈബ് ആയിരിക്കുന്നു. ആദിത്യ ബിർള ഫാഷൻസിൻ്റെ ഏർണിങ്സ് നോക്കാം. 197 crores. ലാസ്റ്റ് ഇയർ കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് റവന്യൂ 43% വരുന്നിരിക്കുന്നു. വെങ്കീസ് ക്വാർട്ടർലി റിസൾട്ട് നോക്കാം. പ്രോഫിറ്റ് കുറഞ്ഞിരിക്കുകയാണ്. റവന്യൂ ലാസ്റ്റ് ഇയറിനെ കാണാൻ 17% ഉയർന്നിരിക്കുന്നു. GMM പ്രിഫുലാഡർ ഷെയർ പ്രൈസ് 5% കുറഞ്ഞിരിക്കുകയാണ് ക്വാർട്ടർലി റിസൾട്ട് അനൗൺസ് ചെയ്തതിന് ശേഷം. ബാങ്ക് ഓഫ് ബറോഡ ക്വാർട്ടർലി റിസൾട്ട് 90% ആണ് ഇൻക്രീസ് ആയത്. റവന്യൂ ലാസ്റ്റ് ഇയറിനെ കാട്ടും. നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകം 8.9% കുറഞ്ഞു. അദാനി പോർട്ട് സ്പെഷ്യൽ എക്കണോമിക് സോൺ റെക്കോർഡ് 250 MMT ഇൻ 10 മന്ത്സ്, ഡൗൺ ബൈ 4% കുറഞ്ഞിരിക്കുകയാണ് അദാനി. ദെൻ PSU ബാങ്ക് ഇൻഡെക്സ് 1% കുറഞ്ഞു. ഇന്ത്യൻ ബാങ്ക്, സെൻട്രൽ ബാങ്ക്, PNB, IOB എല്ലാം റെഡ്യൂസ് ആയിരിക്കുകയാണ്. പോളിസി ബസാർ 4% കുറഞ്ഞിരിക്കുന്നു. കാർബറൻഡലും യൂണിവേഴ്സൽ ജർമ്മൻ ഫോം റോഡിയസ് അക്വയർ ചെയ്തിരിക്കുകയാണ്. സ്റ്റോക്ക് 27.18% ഇൻക്രീസ് ആയി. ഇതൊക്കെയാണ് മേജറായിട്ടുള്ള ന്യൂസുകൾ. അപ്പം ഞാൻ ഈ പറഞ്ഞ സ്റ്റോക്കിൽ മേജറായിട്ട് നിങ്ങൾ ഫോക്കസ് ചെയ്യുക. എസ്പെഷ്യലി പവർ സെക്ടർ, ടൊറൻ പവർ, അദാനി പവർ, ജിൻഡാൽ സ്റ്റീൽ, NMDC നിങ്ങൾക്ക് ലോങ് ടേമിൽ ഫോക്കസ് ചെയ്യാം. ഷോർട്ട് ടേമിൽ ഓൾറെഡി ഫോക്കസ് ചെയ്യാറ്, എക്സിറ്റ് ചെയ്യാനുള്ള ടൈമായി. ദെൻ ടാറ്റ പവർ 3.85, റെഡിങ്ടൺ നല്ല ഇൻക്രീസ് ആയിട്ടുണ്ട്, FSL നല്ല ഇൻക്രീസ് ആയിരിക്കുന്നു. സോ ഈ മേജർ ആയിട്ടുള്ള സ്റ്റോക്കിൽ നിങ്ങൾക്ക് ഇൻട്രാഡേക്കൊക്കെ ഫോക്കസ് ചെയ്യാം. സോ ഈ വീഡിയോ പ്രയോജനമായിട്ട് നിങ്ങൾക്ക് തോന്നിയെങ്കിൽ മറക്കാതെ മലയാളം ഷെയർസ് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും റിലേറ്റീവ്സുമായിട്ടൊക്കെ ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പുതിയ വീഡിയോസൊക്കെ ഞാൻ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ഉടനെ വരും. കമൻറ്റിൽ നിങ്ങളുടെ ഫോൺ നമ്പർ രേഖപ്പെടുത്തുക, ഞങ്ങൾ നിങ്ങളെ ടിപ്പ് ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യുന്നതാണ്. അപ്പോൾ മലയാളം ഷെയറുടെ ടെലഗ്രാം ചാനൽ എല്ലാവരും ഫോളോ ചെയ്യുക. ഡെയിലി സ്റ്റോക്ക് മാർക്കറ്റ് ന്യൂസുകൾ, ടിപ്സുകൾ നിങ്ങൾക്ക് ലഭിക്കും. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് എല്ലാ രീതിയിലും സക്സസ്ഫുൾ ആകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.